ഹലോ, പുതിയ ജോലിയുടെ തുടക്കമാണേ. ഒത്തിരി ഇമോഷനും കുറച്ച് ടെൻഷനും നിറഞ്ഞ ഒരു ദിവസം. എന്നാൽ ഇവിടെ എത്തിയ നിമിഷം തൊട്ട് തന്നെ മനസ്സിന് നല്ലൊരു പോസിറ്റീവ് എനർജി തോന്നി. ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ, ആദ്യ ദിവസം തന്നെ ആൾക്കാരുടെ ഇടപെടൽ, ഇവിടുത്തെ എയ്സ്തെറ്റിക്സ്, ഇവിടുത്തെ വൈബ്സ് എല്ലാം തന്നെ വളരെ സന്തോഷം തന്നു മനസ്സിന്. ജോയിൻ ചെയ്യുന്നതിന് മുന്നേ കഴിഞ്ഞ 2 മാസങ്ങളായി മനസ്സിൽ നിറയെ ടെൻഷനായിരുന്നു. ജോലി എവിടെയായിരിക്കും കിട്ടുന്നത്, എങ്ങനെ എഫ്രൈമിനെ അച്ഛനെയും വിട്ട് ബാംഗ്ലൂർ പോവും, ലീവിങ് എക്സ്പെൻസസ് എല്ലാം. മനസ്സ് നിറയെ ഭാരവും ടെൻഷനും മാത്രം. ഒടുവിൽ ദൈവം തന്നെ വഴി തെളിച്ചു. എല്ലാവരുടെയും പ്രാർത്ഥനയും ദൈവത്തിൻ്റെ വലിയ കരുണയും കൊണ്ട് കൊച്ചിയിൽ തന്നെ ജോലി കിട്ടി. എനിക്ക് ഈസിയായി വീട്ടിൽ നിന്ന് തന്നെ കമ്മ്യൂട്ട് ചെയ്യാം. ഐ ഫീൽ സോ ബ്ലെസ്ഡ്. ലൈഫ് സ്ലോലി ബ്യൂട്ടിഫുള്ളി ഫോളിങ് ഇൻ ടു പ്ലേസ്. കൊച്ചി സെസ്സിലുള്ള ഇഗ്നിറ്റേറിയം ടെക്നോളജി സൊല്യൂഷൻസ് ആണ് എൻ്റെ പുതിയ വർക്ക് പ്ലേസ്. പ്രയേഴ്സ് ആൻസേർഡ്. ഇനി ചെയ്യാനുള്ളത് എൻ്റെ ഭാഗമാണ്. ഞങ്ങളുടെ കുഞ്ഞിനും കുടുംബത്തിനും ഞങ്ങളുടെ സ്വപ്നങ്ങൾക്കും വേണ്ടി മുമ്പോട്ട് പോവുക.